أولئك أصحاب الجنة خالدين فيها جزاء بما كانوا يعملون. ريم الله يمضي من ذلك പ്രവർത്തകരെ സുശാസനികളെ അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു ദിവസം കൂടെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും തിരക്കുള്ളവരാണ്. ആ തിരക്കുകൾക്കിടയിലാണ് ഒരൽപ്പം സമയം അള്ളാഹുവിന്റെ ദീന പഠിക്കാൻ മനസ്സിലാക്കാൻ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പഠിക്കുന്ന കാര്യങ്ങൾ അത് ഉൾക്കൊണ്ട് ഇതെല്ലാം അള്ളാഹുവിന്റെ ആഖിറത്തിനു വേണ്ടിയാണെന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ നമുക്ക് തൗഫീഖ് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാല്ലാ ആളുകളൊക്കെ എത്തിച്ചേരുന്നുള്ളൂ. അതിനു മുമ്പായിട്ട് ഓരോരുത്തരായിട്ട് ഖുർആൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത ഭാഗം ഒന്ന് ഓതാ. ഞാൻ ആരും പേരൊന്നും വിളിക്കുന്നില്ല. പഠിച്ച ആളുകള് പെട്ടെന്ന് ഓതി തുടങ്ങാം. അപ്പൊ ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു മാതൃകയായിക്കൊള്ളും. ഇത് നിങ്ങള് കാര്യഗൗരവത്തിലെടുക്കണം, തമാശയായിട്ട് എടുക്കാതെ. നമ്മള് സമയമില്ലാത്ത നേരത്താണ് ഇത്തരം പഠന ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ കാര്യഗൗരവത്തിൽ ആഖിറം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മള് പ്രവർത്തിക്കുക. ഇത് എനിക്ക് എന്റെ വിജയത്തിന് വേണ്ടിയാണ്, എന്റെ പരലോകത്തേക്ക് വേണ്ടിയാണ് എന്ന ബോധം ഉണ്ടാകുക. ഖുർആന്റെ ആയത്തുകൾ മനഃപ്പാടാക്കുക, അർത്ഥം പഠിക്കുക. അള്ളാഹു കൂടുതൽ തൗഫീഖ് നൽകട്ടെ. ഇൻഷാല്ലാ തുടങ്ങിക്കോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا. إذ أوى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. فضربنا على آذانهم في الكهف سنين عددا. ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا. أعوذ بالله من الشيطان الرجيم. أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا. إذ أوى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا على آذانهم في الكهف سنين عددا. ثم بعثناهم لنعلم أي الحزبين يحصى لما لبثوا أمدا. بسم الله الرحمن الرحيم. أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا.
إذ أبى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا وضربنا على آذانهم في الكهف سنين عددا ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا بسم الله الرحمن الرحيم أم حسبت أن أصحاب القيف والرقيم كانوا من آياتنا عجبا إذ أوى الفتية إلى القيف فقالوا ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا وضربنا على آذانهم في القيف سنين عددا ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا നമുക്ക് തുടങ്ങാം ഇൻഷാഅല്ലാഹ്. സുബ്ഹാന വതആല കൂടുതൽ ഖൈറും ബർക്കത്തും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പഠിച്ചു വരണം. എന്നാലും നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ മാറ്റി വെക്കാതെ ഇനിയും സമയമുണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു നിൽക്കാതെ ഇന്ന് തന്നെ നമ്മൾ എടുക്കുന്ന ആയത്തുകൾ മനഃപ്പാഠമാക്കി അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴേക്കും എന്ത് ചെയ്യാം, വളരെ ഉഷാറായിട്ട് പോകുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. അള്ളാഹു തൗഫീക് നൽകട്ടെ. നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് 9-ാം അധ്യായമായ സൂറത്തുൽ കഹ്ഫിലെ 12 മുതലുള്ള ആയത്തുകളാണ്. അപ്പൊ നമുക്കതൊന്ന് പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شططا هؤلاء قوم اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم نحن نقص عليك نبأهم بالحق نحن نقص عليك نبأهم بالحق
إنهم فتية آمنوا إنهم فتية آمنوا بربهم وزدناهم هدى بربهم وزدناهم هدى نحن نقص عليك نبأهم بالحق نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى إنهم فتية آمنوا بربهم وزدناهم هدى وربطنا على قلوبهم وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لن ندعو من دونه إلها لقد قلنا إذا شططا لقد قلنا إذا شططا ربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لن ندعو من دونه إلها لقد قلنا إذا شططا لقد قلنا إذا شططا هؤلاء قوم اتخذوا من دونه آلهة هؤلاء قوم اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا فمن أظلم ممن افترى على الله كذبا هؤلاء قوم اتخذوا من دونه آلهة هؤلاء قوم اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا فمن أظلم ممن افترى على الله كذبا وإذ اعتزلتموهم وإذ اعتزلتموهم وما يعبدون وما يعبدون وما يعبدون إلا الله وما يعبدون إلا الله
فأووا إلى الكهف ينشر لكم ربكم من رحمتي ينشر لكم ربكم من رحمتي ينشر لكم ربكم من رحمتي ويهيئ لكم من أمركم مرفقا ويهيئ لكم من أمركم مرفقا وإذا اعتزلتموهم وما يعبدون إلا الله وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم من رحمته فأووا إلى الكهف ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا من رحمته ويهيئ لكم من أمركم مرفقا نحن نعم نقص വിവരിച്ചു തരുന്നു അലൈക അലൈക നിനക്ക് നിനക്ക് നബഅഹും നബഅഹും അവരുടെ വർത്തമാനം അവരുടെ വർത്തമാനം ബിൽഹഖി ബിൽഹഖി ശരിയായ രൂപത്തിൽ ഇന്നഹും നിശ്ചയമായും അവർ ഫിതിയത്തുൻ ഫിത്തിയത്തുൻ കുറച്ച് യുവാക്കളാണ് ആമനു അവർ വിശ്വസിച്ചു ബിറബ്ബിഹിം അവരുടെ രക്ഷിതാവിൽ വസിദ്നാഹും അവർക്ക് നാം വർദ്ധിപ്പിക്കുകയും ചെയ്തു ഹുദൻ സന്മാർഗത്തെ കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം നമ്മൾ വിശദീകരിച്ചിരുന്നു. അതിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ, ദഖിയാനൂസ് എന്ന രാജാവ് നാട് ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം, ആ രാജാവ് ബഹുദൈവ വിശ്വാസിയായിരുന്നു എന്നും ആ നാടിന്റെ പേര് തർസൂസ് എന്ന പേരുള്ള ആ പട്ടണം, ആ നാട്ടിലുള്ള ആളുകളെല്ലാം ബഹുദൈവ വിശ്വാസികളായിരുന്നു എന്നും, എന്നാൽ കുറച്ചാളുകൾ ഏകദൈവ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ടായിരുന്നു. അവരെ നിരന്തരം ദഖിയാനൂസ് എന്ന രാജാവ് അവരുടെ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു, ബഹുദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. അതിൽ വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ ദഖിയാനൂസ് രാജാവ് കൊന്നുകളയാൻ വേണ്ടി തീരുമാനിച്ച ആ സാഹചര്യത്തിലാണ് അവർ നാടും വിട്ടുപോയി. ചരിത്രം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അവർ ഗുഹയിൽ അഭയം പ്രാപിച്ചു. അപ്പൊ ദഖയാനൂസ് എന്ന രാജാവാണ്, തർസൂസ് എന്ന പട്ടണമാണ്. ആ ഗുഹാവാസികൾക്ക് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയിട്ട് രഹസ്യമായി ഭക്ഷണം കൊണ്ടുവന്നിരുന്ന മനുഷ്യന്റെ പേര് തംലിഹ എന്ന പേരുള്ള ആളാണ്. അള്ളാഹു അവരെ ഉറക്കിക്കടത്തിയെന്നും വർഷങ്ങൾക്ക് ശേഷം അവരെ എഴുന്നേൽപ്പിച്ചപ്പോൾ ദഖയാനൂസ് എന്ന രാജഭരണം കഴിഞ്ഞ് ബൈദറൂസ് എന്ന പേരിലുള്ള ഒരു രാജാവ് നാട് ഭരിക്കുകയാണ്,
ബൈദറൂസ് എന്ന മനുഷ്യൻ ഏകദൈവ വിശ്വാസിയാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ്. ബൈദറൂസ് എന്ന രാജാവ് നാട് ഭരിക്കുന്ന സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് ശേഷം അവിടെ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അതുപോലെ തന്നെ പരലോക ജീവിതത്തിൽ എന്റെ നാടുകൾ, എന്റെ പ്രജകൾ വിശ്വസിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ദൃഷ്ടാന്തങ്ങൾ നീ കൊണ്ടുവരണമേ എന്ന് നിരന്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഈ അസ്ഹാബുൽ കഹ്ഫിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷങ്ങൾക്ക് ശേഷം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നത്. ചരിത്രം നമ്മൾ വിശദീകരിച്ചു. അത് കഴിഞ്ഞ ആയത്തുകളിലൂടെ എല്ലാം അള്ളാഹു വിശദീകരിച്ചു തന്നിട്ട് ചരിത്രത്തെ ഇനിയുള്ള ആയത്തുകളിലൂടെ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ നാം ഓതി വെച്ച ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല 12-ാം ആയത്തിലൂടെ പറയുകയാണ്, നഹനു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, ശരിയായ വ്യക്തമായ യഥാർത്ഥ രൂപത്തിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം. മുഹമ്മദ് നബിയോട് അല്ല പറയാ, ആ സഹാബുൽ കഹ്ഫിന്റെ ചരിത്രം വ്യക്തമായ രൂപത്തിൽ താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇന്നഹും ഫിത്യത്തുൻ ആമനു, അവർ ഒരു പറ്റം കുറച്ച് യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. ആമനു വിശ്വസിച്ചവരാണ്, വിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ വിശ്വാസികളായ ചില യുവാക്കൾ അവിടെ നമ്മൾ വിശദീകരിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം യുവത്വമാണ്. ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ അവരെല്ലാവരും തന്നെ യുവാക്കളായിരുന്നു എന്ന് നമ്മൾ വിശദീകരിച്ചിരുന്നു. നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ യുവത്വത്തെ കുറിച്ച്, ആരോഗ്യത്തെ കുറിച്ച് ചോദിക്കും എന്ന കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ ഉണ്ടാകണം, അപ്പപ്പ തന്നെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്ത നല്ല കാര്യങ്ങളൊക്കെ. നമ്മുടെ ജീവിതത്തെ കുറിച്ച്, നമ്മുടെ ആരോഗ്യം അത് വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി കുറച്ചു കഴിഞ്ഞാൽ കൈകാലുകൾ തളരുന്ന, നിരബാധിക്കുന്ന, എഴുന്നേൽക്കാൻ കഴിയാത്ത, നടക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം വരുമ്പോൾ കൂടുതൽ നമുക്ക് ഇബാദത്തുകൾ നിർവഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യ സമയം പരമാവധി അള്ളാഹുവിന്റെ മാർഗത്തിൽ പരലോകത്തേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നത്. അപ്പൊ ഇവിടെയും ആ യുവാക്കളുടെ പ്രത്യേകത അല്ലാഹു പറയും, ഫിത്യത്തുൻ ആമനു, നാട് നീളെ ബഹുദൈവ വിശ്വാസം പേറിക്കൊണ്ട്, ശിർക്ക് പേറിക്കൊണ്ട് ജീവിക്കുന്ന ഒരു നാട്ടിൽ ചില യുവാക്കൾ, കുറച്ച് യുവാക്കൾ വിശ്വാസികളായി ജീവിക്കുന്ന ആളുകൾ, അവരുടെ വ്യക്തമായ ചരിത്രം കഥ താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആരിൽ വിശ്വസിച്ചു? ബിറബ്ബിഹിം, അവരുടെ റബ്ബിൽ. വസിദിനാഹും ഹുദ, അല്ലാഹുവിൽ, അവരുടെ റബ്ബിങ്കിൽ, ലോക സൃഷ്ടാവായ റബ്ബിങ്കിൽ വിശ്വസിച്ചതിന്റെ പേരിൽ വസിദുനാഹും ഹുദ, അവർക്ക് നാം സന്മാർഗം, ബോധം, അതല്ലെങ്കിൽ സന്മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. അള്ളാഹു ചില ആളുകൾക്ക് കൊടുക്കുന്ന വലിയ അനുഗ്രഹമാണ് ഹിദായത്ത് എന്നുള്ളത്. അത് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന, ശരിയായ രൂപത്തിൽ നിൽക്കുന്ന ആളുകൾക്ക്, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു കൊടുക്കും. അത് ലോകത്തൊരാൾക്കും കൊടുക്കാൻ കഴിയില്ല. ഹിദായത്തിനു വേണ്ടി എപ്പോഴും നിരന്തരമായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ച അബൂ താലിബ് ഹിദായത്ത് കിട്ടാതെ മരണപ്പെടുമ്പോൾ റസൂലുള്ളാന്റെ വല്ലാത്ത വേദന, ആ സമയത്ത് റസൂലുള്ളാനെ സമാധാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു ഇറക്കിയ ആയത്താണ് ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിൻ അല്ലാഹ യഹ്ദി മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു ഹിദായത്ത് കൊടുക്കും. അത് നബിയെ താങ്കൾക്ക് കൊടുക്കാൻ കഴിയില്ല, ലോകത്തൊരാൾക്കും കൊടുക്കാൻ കഴിയില്ല. ആ ഹിദായത്ത് കിട്ടാതെ പരലോകത്ത് നമുക്ക് വിജയിക്കാൻ കഴിയില്ല. സന്മാർഗത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ടുള്ള ജീവിതം, അതാണ് ഹിദായത്ത്. ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണ് എന്ന് ഒരു നാട്ടിൽ, ആ നാട് മുഴുവൻ നമ്മൾ മനസ്സിലാക്കണം. ബഹുദൈവ വിശ്വാസികളാണ്,
ആ നാട് മുഴുവൻ ശിർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. അവിടെ ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആളുകൾ, ഇതാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മളൊക്കെ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു ചരിത്രവും മനസ്സിലാക്കേണ്ട ആയത്താണ്. ആരെങ്കിലും നമ്മളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ മാറ്റിവെക്കേണ്ടതല്ല നമ്മുടെ ആദർശം. ലാ ഇലാഹ ഇല്ലല്ലാ ആകാശ ഭൂമികൾ മുഴുവൻ അതിജയിച്ച ആദർശമാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാ മഅബൂദ ബിഹഖ് ഇല്ലല്ലാ, യഥാർത്ഥ ആരാധന ഗ്രഹനായിട്ട് ലോകത്ത് വേറൊരാളുമില്ല. സകല ഇബാദത്തുകളും സകല ആരാധനകളും സകല കർമ്മങ്ങളും അതെല്ലാം പ്രപഞ്ചനാഥന് മാത്രമായിരിക്കണം, അതിന്റെ അവകാശവൻ മാത്രമാണ്, വേറൊരാളുമില്ല. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ, കല്ലേറുകൾ, കൂക്കുവിളികൾ, തെറിവിളികൾ, ആക്ഷേപങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, ചിലപ്പോൾ മഹാന്മാരെയും ശൈഖന്മാരെയും തങ്ങന്മാരെയും ബീവിമാരെയും ബാബമാരെയും ഒന്നും ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിക്കുകയില്ല, അതല്ലെങ്കിൽ നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ മയ്യത്ത് മറവ് ചെയ്യുകയില്ല, ഈ രൂപത്തിലുള്ള ഒരുപാട് ഭീഷണികൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജീവിക്കുന്ന നാട്ടിൽ അവിടെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും, നമ്മൾ ചിലപ്പോൾ ആട്ടി പുറത്താക്കും, അങ്ങനെയൊക്കെ വരും. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ രാജ്യം, ഈ ഒരു മതേതര രാജ്യം, മതേതര രാജ്യത്ത്, മതേതര രാജ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, ജൂതനുണ്ട്, ബുദ്ധനുണ്ട്, മുസ്ലിമുണ്ട്, പല വിശ്വാസക്കാരും, പല മതക്കാരും, ആദർശക്കാരും, വിശ്വാസക്കാരും, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം. അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. അതാണ് മതേതര രാജ്യം എന്ന് പറയാനുള്ള കാരണം. ഈ മതേതര രാജ്യത്ത് ജീവിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ കാര്യമല്ല. കാരണം ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ, നൂഹ് നബിയാകട്ടെ, ഇബ്രാഹിം നബിയാകട്ടെ, മൂസാ നബിയാകട്ടെ, അതുപോലെ തന്നെ ഈസാ നബിയാകട്ടെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ, ഏത് പ്രവാചകന്മാരാണെങ്കിലും എല്ലാവരും ബഹുസ്വര നാട്ടിൽ ജീവിച്ചവരാണ്, എല്ലാവരും മതേതര രാജ്യത്ത് ജീവിച്ചവരാണ്. ആ മതേതര രാജ്യത്ത് അവർ ജീവിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ ആ പ്രഖ്യാപിച്ച ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിൽ നിന്നൊരൽപ്പം പോലും തന്നാതെ, അതിൽ നിന്നൊരൽപ്പം പോലും മാറാതെ ഒരുപാട് വിമർശനങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ടി വന്നപ്പോഴും അവർ കൊണ്ടുവന്ന ആദർശത്തിൽ അടിയുറച്ചു നിന്നവരാണ് ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, വേറൊരാളില്ല മുസ്ലിം എന്ന് പറയാൻ ഒരാളില്ലാത്ത കാലഘട്ടം, എന്നിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ കുറിച്ച് പരിചയപ്പെടുത്തി ഖാന ഉമ്മ, ഇബ്രാഹിം നബി ഒരു സമുദായമായിരുന്നു എന്നതാണ്. ഒരു സമുദായം, ഒരു നാട് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ കൃത്യമായി നിർവഹിച്ച വ്യക്തിത്വമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റ്, വൈബ്രാഹിം അല്ലദി വഫ, സകല കടമകളും പൂർത്തീകരിച്ചു. നമ്മൾ ആലോചിക്കണം, അതേതര നാട്ടിലാണ് ആര് നിൽക്കുന്നത്? ഇബ്രാഹിം നബി നിൽക്കുന്നത്. ആ നാട്ടിൽ തന്റെ വിശ്വാസം ഉറച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, അതിൽ അടിയുറച്ചു നിൽക്കുന്ന ഇബ്രാഹിം നബിയെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല സർട്ടിഫിക്കറ്റ് നൽകിയത് വൈബ്രാഹിം അല്ലദി വഫ എന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ സൂറത്തുൽ ഖുദൂജ് നമ്മൾ പരിശോധിക്കുക, അസ്ഹാബുൽ ഖുദൂദ് എന്നൊരു ചരിത്രം അവിടെയുണ്ട് അല്ലെ. അസ്ഹാബുൽ ഖുദൂദ് അവരവിടെ വധിക്കപ്പെടുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതൊക്കെ പിന്നീട് പഠിക്കാം. ഞാൻ പറഞ്ഞു വന്നത് മതേതര രാജ്യത്ത് ജീവിക്കുക എന്നുള്ളതൊരു തെറ്റായ കാര്യമല്ല. ആ മതേതര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവിടെയുള്ള മനുഷ്യന്മാരൊക്കെ നമ്മൾ സ്നേഹിക്കണം, എല്ലാ ജാതിക്കാരെയും സ്നേഹിക്കണം, എല്ലാ വിശ്വാസക്കാരെയും സ്നേഹിക്കണം. അതിലൊന്നും ഇസ്ലാമിൽ യാതൊരു എതിരായ അഭിപ്രായങ്ങളൊന്നുമില്ല. എല്ലാവരെയും
എല്ലാവരോടും പരസ്പരം സ്നേഹത്തിലും സഹകരിച്ചുകൊണ്ടൊക്കെ നമ്മുടെ അയൽവാസി മുസ്ലിമായിരിക്കും. ആ മുസ്ലിമായ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ ഒരിക്കലും അവന് ആവശ്യമുള്ള വസ്തു നമ്മുടെ വീട്ടിൽ തടയപ്പെടാൻ പാടില്ല. തടയപ്പെട്ടാൽ വയം നഹൂനൽ മാഊൻ, പരോപകാര വസ്തുക്കളെ തടയുന്നവൻ. മതത്തെ കളവാക്കുന്നവനാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഊനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്റെ വീട്ടിൽ തന്റെ പടയങ്കി പണയം വെച്ചിട്ടുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ജൂതക്കുട്ടി രോഗിയായി കിടക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിച്ചിട്ടുണ്ട്, ലോക സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലൊന്നും മനുഷ്യൻ എന്ന നിലയ്ക്ക് എല്ലാവിധ സഹകരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് നമ്മൾ പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കണം മതേതര നാട്ടിൽ. പക്ഷേ ഒരിക്കലും മനുഷ്യ സൗഹാർദ്ദവും മത സൗഹാർദ്ദവും കൂട്ടിക്കുറയ്ക്കാൻ പാടില്ല. അത് രണ്ടും രണ്ടാണ്. മനുഷ്യ സൗഹാർദ്ദം വേറെ, മത സൗഹാർദ്ദം വേറെ. ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം മനുഷ്യ സൗഹാർദ്ദമാണ്. എല്ലാ നിലക്കും മനുഷ്യൻ എന്ന നിലയ്ക്ക് എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാം, ഇങ്ങോട്ടും സ്വീകരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മതം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എതിരാകുന്ന ഒരു പ്രവർത്തനം, അവരുടെ ആഘോഷങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, അതിലൊന്നും മുസ്ലിമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള പങ്കും ഉണ്ടാകാൻ പാടില്ല, യാതൊരു തരത്തിലുള്ള സഹകരണവും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നമ്മളെ അവരുടെ ആഘോഷങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്ക്, കർമ്മങ്ങൾക്ക് ക്ഷണിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ലക്കും ദീനുക്കും വലിയതീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. മതത്തിന്റെ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല. മതം എന്ന് പറഞ്ഞാൽ അവരുടെ മതവുമായിട്ട് നമ്മൾ സഹകരിക്കുമ്പോൾ നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യതിയാനങ്ങൾ സംഭവിക്കുകയാണ്. പലപ്പോഴും ശിർക്കുകൾ വരെ വന്നു പോകുന്ന എത്രത്തോളം പിന്നെ അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിക്കുന്ന ക്രിസ്ത്യാനികളായ ആളുകൾ ആഘോഷിക്കുന്ന ഈസാ നബിയുടെ പേരിൽ അവർ ആഘോഷിക്കുന്ന ക്രിസ്തുമസ് ആഘോഷം അവിടെ മുറിക്കുന്ന കേക്കുമായിട്ടും അവർ വിളമ്പുന്ന ഭക്ഷണ പാനീയങ്ങളുമായിട്ടും അവർ ആഘോഷിക്കുന്ന ആഘോഷങ്ങളുമായിട്ടും ഞാൻ നിങ്ങൾ സഹകരിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് വാദിക്കുന്ന അവരുടെ വാദത്തെ നമ്മൾ അംഗീകരിക്കുകയാണ്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ശക്തമായ താക്കീത് അവസാന നാളുകളിൽ മുസ്ലിം ഉമ്മത്ത് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും യഹൂദ നസറാക്കളെ പിൻപറ്റുന്ന ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മതത്തിന്റെ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള യോജിപ്പുണ്ടാകാൻ പാടില്ല, യാതൊരു തരത്തിലുള്ള സഹകരണവും ഇല്ലാതെ. എന്നാൽ മനുഷ്യൻ എന്ന നിലക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന സകലവിധ ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ സ്വീകരിച്ചുകൊണ്ടും സ്നേഹപ്പെട്ടുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും പൊരുത്തപ്പെട്ടുകൊണ്ടും ഒക്കെ മതേതര രാജ്യത്ത് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നതിൽ യാതൊരു കുഴപ്പവും ഇസ്ലാമിക ചരിത്രങ്ങൾ കൊണ്ടോ ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ടോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾ അവർ ആ നാട്ടിൽ ദഖിയാനൂസ് എന്ന രാജാവ് അവർ അവിടെ പിന്നെ ബഹുദൈവ വിശ്വാസം വിളമ്പിക്കൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന കാലഘട്ടത്തിൽ പോലും അവർ ആ നാട്ടിൽ ജീവിച്ചു. ദഖിയാനൂസ് എന്ന രാജാവ് തന്റെ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ച് അവസാനം ആ ദഖിയാനൂസ് രാജാവും നാട്ടുകാരും അവർ സ്വീകരിച്ചിട്ടുള്ള വിശ്വാസം അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾ സ്വീകരിക്കാതെ വന്നപ്പോൾ അവരെ കൊന്നുകളയാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ നാടും വിട്ടു പോകുന്നത്. ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എപ്പോഴാണ് നാട് വിടേണ്ടത്. നാം പിറന്ന മണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കണം, അതാണ് റസൂലുള്ളാഹിന്റെ മാതൃക. മക്കയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്, അതുപോലെ തന്നെ മൂസാ നബിക്ക്, അങ്ങനെയുള്ള ആളുകളൊക്കെ നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴാണ് സാഹചര്യം അവരെ കൊന്നുകളയാൻ വേണ്ടി ആ നാട് ഭരിക്കുന്ന ബഹുദൈവ വിശ്വാസിയായ രാജാവ് കൽപ്പിക്കുമ്പോൾ അപ്പോഴാണ് അള്ളാന്റെ തീരുമാനപ്രകാരം നാട് വിട്ടുപോകുന്ന അവസ്ഥ. അതുവരെ അവർ തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പിറന്ന മണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് അവർ ജീവിച്ചു. ആ മണ്ണിലെല്ലാം മക്കയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പ്രിയപ്പെട്ട മക്ക, നിന്റെ നാട്ടുകാരി എന്നെ നാട്ടിപ്പുറത്താക്കിയിട്ടില്ലായിരുന്നു എങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ വിട്ടുപോകുമായിരുന്നില്ല എന്ന്.
കരഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട് വിട്ടുപോയത്. മദീനയിലേക്കെത്തി മക്കയെ അല്ലാ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നീ ഇഷ്ടപ്പെടുത്തിയതുപോലെ മദീനയെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയണം എന്ന് പ്രാർത്ഥിച്ചു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെന്താ പഠിപ്പിക്കുന്നത്? പിറന്ന മണ്ണ് അത് മതേതര രാജ്യമാണ് എങ്കിൽ പോലും അതിനെ സ്നേഹിക്കണം. വളരുന്ന മണ്ണിനെയും നാം സ്നേഹിക്കണം. അവിടെ യഹൂദി ഉണ്ടായിട്ടില്ലേ? അവിടെ ക്രിസ്ത്യാനി ഉണ്ടായിട്ടില്ലേ? അവിടെ ജൂതൻ ഉണ്ടായിട്ടില്ലേ? അവിടെ മുനാഫിക്ക് ഉണ്ടായിട്ടില്ല? മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ എന്നിട്ട് പോലും ഈ നാടിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയണം എന്ന് പ്രാർത്ഥിച്ചു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ആയത്ത് സൂറത്തുൽ കഹ്ഫിലെ 13-ാമത്തെ ആയത്ത് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട പാഠം, നാം ജീവിക്കുന്ന മതേതര രാജ്യമായ ഇന്ത്യ രാജ്യം ഇവിടെ താമസിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും നമുക്കില്ല. ഇവിടെ പരസ്പരം എല്ലാ മതസ്ഥരെയും സ്നേഹിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. നല്ല നിലക്ക് നമുക്ക് ഇവിടെ ജീവിക്കാം. അതിന് ഇസ്ലാം യാതൊരു തരത്തിലുള്ള തടസ്സവും നിൽക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവന്റെ ആഘോഷമായിട്ടോ മറ്റുള്ളവന്റെ വിശ്വാസവുമായിട്ടോ മറ്റുള്ളവന്റെ അനുഷ്ഠാനങ്ങളുമായിട്ടോ യാതൊരു തരത്തിലുള്ള യോജിപ്പും സഹകരണവും ഇല്ലാതെ നമ്മുടെ മതത്തിൽ ഉൾക്കൊണ്ട് നമ്മുടെ മതത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ റബ്ബ് ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾ വ്യക്തമാക്കിയതുപോലെ എന്റെ റബ്ബ് അടുത്ത ആയത്തിലുണ്ട് എന്താ പറയാ, വറബത്തുന അലാ ഖുലൂബിഹി ഇദ് ഖാമു ഫഖാലു റബ്ബുന റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദഉവ മിൻ ദൂനിഹി ഇലഹ ലഖദ് ഖുൽന ഇദൻ ശതത. എന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആകാശങ്ങളുടെ റബ്ബ, എന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ ഭൂമിയെ പുടച്ച റബ്ബ അല്ലെ, എന്റെ റബ്ബ് പിന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള റബ്ബ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ റബ്ബ്, പിന്നെ ഏതെങ്കിലും പ്രത്യേകമായ ഒരു റബ്ബിനെ അല്ല, അങ്ങനെയുള്ള റബ്ബിനെ അല്ല പരിചയപ്പെടുത്തുന്നത്. ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന റബ്ബ് റബ്ബുൽ ആലമീൻ ആണ്, ഏക ഇലാഹായ റബ്ബ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആകാശത്തെ പടച്ച ഭൂമിയെ പടച്ച ആകാശ ഭൂമികൾക്കിടയിലുള്ള സകല സംവിധാനങ്ങളെയും നിയന്ത്രിക്കുന്ന റബ്ബ്. ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ, അവന് പുറമേ ഒരാളെയും ഞാൻ ആരാധ്യനായി സ്വീകരിക്കുകയില്ല. എന്റെ സകല എന്റെ ജീവിതത്തിലെ എല്ലാവിധ ആപൽഘട്ടങ്ങളിലും എനിക്ക് അവലംബിക്കാനുള്ളത് എന്റെ റബ്ബിനെ മാത്രമാണ്. ആകാശങ്ങളുടെ ഭൂമിയുടെ റബ്ബിനെ മാത്രമാണ് എന്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ മുഴുവൻ എനിക്ക് സമർപ്പിക്കാനുള്ളത് ആ റബ്ബിന്റെ മുമ്പിൽ മാത്രമാണ്. വേറൊരാളുടെ മുമ്പിലും എനിക്ക് സമർപ്പിക്കാനില്ല. അവനെ കൂടാതെ ഒരു ഇലാഹിനോടും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല എന്ന ഉറക്കെ പ്രഖ്യാപിക്കുവാൻ അതേതര രാജ്യത്ത് ജീവിക്കുന്ന എത്ര പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നാലും ഒറ്റപ്പെടുത്തലുകൾ അനുഭവിക്കേണ്ടി വന്നാലും അതൊക്കെ ഉണ്ടാകും. അതാണ് ഇസ്ലാമിക കഴിഞ്ഞു പോയ ചരിത്രങ്ങളിൽ അമ്പിയാക്കന്മാരുടെ, മുർസലിങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, അസ്ഹാബുൽ കഹ്ഫിന്റെ, അസ്ഹാബുൽ ഖുദൂദിന്റെ ചരിത്രങ്ങളെല്ലാം പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും തന്നെയാണ് ഇസ്ലാമിക ചരിത്രങ്ങളും പ്രമാണങ്ങളും എല്ലാം നമ്മളെ പഠിപ്പിച്ചത്. അവിടെയൊന്നും ഒരൽപ്പം പോലും നമ്മൾ തെന്നി മാറാതെ നമ്മൾ എന്ത് ചെയ്യണം, ഉറച്ചു നിൽക്കാൻ സാധിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാല്ലാ ഈ പിന്നെ 14-ാമത്തെ ആയത്തിന്റെ അർത്ഥം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. വറബത്തുന, പറയ് വറബത്തുന, വറബത്തുന, നാം ഉറപ്പ് നൽകുകയും ചെയ്തു, നാം ഉറപ്പ് നൽകുകയും ചെയ്തു, അലാ ഖുലൂബിഹിം, അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക്, അവരുടെ ഹൃദയങ്ങൾക്ക്, ഇദ് ഖാമു, ഇദ് ഖാമു, അവർ നിലകൊണ്ടപ്പോൾ, അവർ നിലകൊണ്ടപ്പോൾ, ഫഖാലു, ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു, റബ്ബുന, റബ്ബുന, നമ്മുടെ റബ്ബ്, നമ്മുടെ റബ്ബ്, റബ്ബുസ് സമാവാത്ത്, റബ്ബുസ് സമാവാത്ത്, ആകാശങ്ങളുടെ റബ്ബാണ്, ആകാശങ്ങളുടെ റബ്ബാണ്, വൽ അർദ്, ഭൂമിയുടെയും, ഭൂമിയുടെയും,
لن ندعو لن ندعو نام براتيكونا ديلا نام براتيكونا ديلا من دونه من دونه أَوَنُ بورامي أَوَنُ بورامي إلهن إلهن أو إلهنايم أو إلهنايم لقد لقد تيرسيايم تيرسيايم قلنا قلنا نام فرنجي بوغم نام فرنجي بوغم إذا انشتتا إذا انشتتا أقول أنيدي أقول أنيدي لي نمرة جيبي رتدي مرمى فردانا مايتم أرميدي كندا فردانا مايا آيتان الله في المعركة نمرة ورشة النال എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് ഉറച്ചു നിൽക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടാനുള്ള മാർഗം അള്ളാഹു നമുക്ക് തുറന്നു തരും. നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു ധൈര്യം തരും. എന്റെ റബ്ബ് അള്ളാഹു എന്റെ കൂടെ ഉണ്ട് എന്ന വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു ദൃഢത നൽകും, അള്ളാഹു ഉറപ്പു തരും. അതാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ ആള്. ഒരു നാട് മുഴുവൻ ബഹുദൈവ വിശ്വാസികൾ, ശിർക്ക് ചെയ്യുന്നവർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിച്ച എത്ര ആൾക്കാരാ? ആറോ ഏഴോ ആളുകള് അല്ലെ? ഒരു രാജ്യത്ത് ആറോ ഏഴോ ആളുകൾ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉറപ്പ് നൽകി. അവരുടെ ഹൃദയത്തിന് ധൈര്യം നൽകി, അള്ളാഹു സ്ഥിരത നൽകി. ആ സ്ഥിരത നമുക്ക് വേണമെങ്കിൽ ഏത് സമയത്ത് അതുണ്ടെന്ന ബോധമുണ്ടാകണം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ തീരുമാനപ്രകാരം നാട് വിട്ടുപോവുക, ഫിറൗന്റെ ആളുകൾ കൊല്ലാൻ വേണ്ടി പിന്നാലെ വരിക, അങ്ങനെ ഓടി ഓടി പുറനാട്ടിലേക്ക് പോകുമ്പോൾ ആർത്തിരുമ്പുന്ന സമുദ്രത്തിന്റെ മുമ്പിൽ അവരെത്തി. ആർത്തിരുമ്പുന്ന സമുദ്രത്തിന്റെ മുമ്പിൽ അവരെത്തിയപ്പോ മുന്നിലേക്ക് നോക്കുമ്പോൾ സമുദ്രം, പിന്നിലേക്ക് നോക്കുമ്പോൾ പിന്നെ ഫിറൗന്റെ ആളുകൾ. രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല, എവിടെ നോക്കിയാലും അപകടം, എവിടെ നോക്കിയാലും. ആ സന്ദർഭം നമ്മളൊന്ന് മനസ്സിൽ കാണും. നമ്മളാണ് ആ ഒരു അവസ്ഥയെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കേ. മുന്നിൽ നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന സമുദ്രം, പിന്നിലേക്ക് നോക്കുമ്പോൾ ആയുധങ്ങളുമായിട്ട് കൊല്ലാൻ വരുന്ന ജനത അല്ലേ? ഒരു നാട്ടുകാര് കൊല്ലാൻ വേണ്ടി വരിക. പിന്നെ മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകൾ പറഞ്ഞു, ഇന്നാ ലമുദറഖൂൻ, നമ്മൾ ഈ സമുദ്രത്തിൽ മുങ്ങി നശിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് മൂസാ നബി പറയുന്നൊരു വാക്കുണ്ട്, അതാണ് ഹൃദയത്തിന്റെ ദൃഢത, അതാണ് വിശ്വാസം, അതാണ് ഈമാൻ. ഏത് പ്രതിസന്ധി മുന്നിലൂടെയും പിന്നിലൂടെയും വന്നാൽ കല്ല, നമ്മൾ അപകടത്തിൽപ്പെട്ടു എന്നല്ല നമ്മൾ പറയേണ്ടത്. ഏത് പ്രതിസന്ധി ഏത് ഭാഗത്തുനിന്ന് വന്നാലും നമ്മൾ പെട്ടു, നമ്മൾ പരാജയപ്പെട്ടു, അങ്ങനെയല്ല പറയേണ്ടത്. കല്ല, ഇന്ന മഅയ റബ്ബി സയഹദി, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്. ഏത് സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിൽ ചില്ലിട്ട് സൂക്ഷിക്കേണ്ട, ഏത് പ്രതിസന്ധികളിലും ഏത് ഒറ്റപ്പെടലുകളിലും ഏത് ആപൽഘട്ടങ്ങളിലും ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് ആരുമില്ല എങ്കിലും, ഒരു സഹായമില്ല എങ്കിലും, ഒരു തുണയില്ല എങ്കിലും, ഇന്ന മഅയ റബ്ബി, എന്റെ റബ്ബന്റെ കൂടെയുണ്ട്. ആ റബ്ബനെ കാണുന്നുണ്ട്, ആ റബ്ബൻ അറിയുന്നുണ്ട്. സയഹ്ദീൻ, ആ റബ്ബ് എനിക്കൊരു മാർഗം കാണിച്ചു തരും. ഇതേ സംഭവമല്ലേ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും. പോകുന്ന വഴിക്ക് ഹിജറ പോകുന്ന സമയത്ത് സൗറു ഗുഹയിൽ അവർ അഭയം പ്രാപിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുണ്ട്. ശത്രുക്കൾ ഗുഹാമുഖത്ത് വന്നു നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പേടിച്ചു പറച്ചിട്ട് റസൂലിനോട് പറഞ്ഞു, അവർ നമ്മളെ കൊല്ലും, നമ്മൾ അപകടത്തിൽ പെട്ടു. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കർ നീ പേടിക്കരുത്, നീ പ്രയാസപ്പെടരുത്. അബൂബക്കർ, നമ്മളിവിടെ രണ്ടുപേരല്ല, നമ്മുടെ കൂടെ അല്ലാണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞ് സമാധാനം നൽകിയ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശമുട്ടെ ആളിക്കത്തുന്ന തീക്കുണ്ടാരം ഇബ്രാഹിമിന്റെ മിക്ക വേണ്ടി നമ്രൂദിന്റെ ആളുകൾ ഉണ്ടാക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബിയെ വില്ലിൽ കെട്ടി എഴുതി വിടാൻ പോകുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസല്ലം വന്നിട്ട് ചോദിച്ച, എന്റെ വല്ല സഹായം നിനക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അമ്മ ഇലൈക ഫല ഹസ്ബി അല്ലാഹ്, ഒരുത്തന്റെയും സഹായം എനിക്ക് ആവശ്യമില്ല, എനിക്ക് എന്റെ റബ്ബ് മതി, എന്റെ റബ്ബന്റെ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. ഈ ചരിത്രങ്ങളൊന്നും നമുക്ക് വെറുതെ കേട്ടിരിക്കാനുള്ളതല്ല, ഇതൊന്നും നമുക്ക് വെറുതെ കേട്ടിരിക്കാനുള്ളതല്ല, ജീവിതത്തിൽ പാഠമാകണം. ഞാൻ പറഞ്ഞല്ലോ, ഏതൊറ്റപ്പെടലുകളിലും ഏത് ആപൽഘട്ടങ്ങളിലും
ഏത് പ്രയാസങ്ങളിലും റബ്ബുണ്ട് എന്ന വിശ്വാസം അത് ഹൃദയത്തിനൊരു സമാധാനം നൽകും, ഹൃദയത്തിനൊരു ഉറപ്പ് നൽകും. ആ ഉറപ്പാണ് ആർക്ക് കിട്ടിയത്? അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾക്ക് കിട്ടിയത്. അവിടെ ഹൃദയങ്ങൾക്ക് നാം ദൃഢത നൽകി, നാം ഉറപ്പ് നൽകി. എന്തിന്റെ പേരിലാ ഉറപ്പ് നൽകിയത്? ഞങ്ങളുടെ ആരാധ, ഞങ്ങളുടെ റബ്ബ് ആകാശഭൂമികളെ പടച്ച റബ്ബാണ്, അവനെ പുറമെ ഒരു ഇലാഹിനെയും ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. ദുആ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രാർത്ഥനയാണ്. അള്ളാഹനെ കൂടാതെ ഒരു ഇലാഹിനെയും ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല. നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ അവസ്ഥ എന്താ? മുസ്ലിങ്ങളായ ആളുകൾ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്ക, അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടിരിക്ക, മൺമറഞ്ഞു പോയ ആളുകൾ. പ്രവാചകന്മാർ, ഔലിയാക്കന്മാർ, ഷെയ്ഖന്മാർ, ബാബമാർ, ബീവിമാർ, തങ്ങന്മാർ, ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയും, നമ്മുടെ പ്രയാസങ്ങൾ അറിയും, നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കും, നമ്മുടെ വിളികൾക്ക് ഉത്തരം നൽകാൻ കഴിയും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ജാരങ്ങളിൽ കയറി ഇറങ്ങി അള്ളാഹുവിനോട് തന്റെ പ്രയാസങ്ങൾ പറയേണ്ടതിന് പകരം, അള്ളാഹുവിനോട് തന്റെ ആഗ്രഹങ്ങൾ പറയേണ്ടതിന് പകരം മരമാടപ്പെട്ട് കബറിൽ കിടക്കുന്ന ആളുകൾക്ക് മുമ്പിൽ തന്നെ വന്ന് നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തിയിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്തവകാശം അവർക്ക് ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയാനുള്ള അവകാശം എന്താ ഉള്ളത്? ഞങ്ങളുടെ പ്രമാണമാണ് ഖുർആൻ എന്ന് പറയാനുള്ള എന്ത് അധികാരം അവർക്കുള്ളത്? ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പഠിച്ചവർക്ക്, ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം മനസ്സിലാക്കിയവർക്ക് ഒരു ജാറത്തിൽ കയറി ഇറങ്ങാൻ അവന് കഴിയോ? തന്റെ ആഗ്രഹങ്ങൾ അന്നല്ലാത്തവരുടെ മുമ്പിൽ പറയാൻ അവന് കഴിയോ? അന്നല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ അവർക്ക് കഴിയോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ജാറത്തിൽ പോയിട്ട് തന്റെ ആഗ്രഹങ്ങൾ, തന്റെ പ്രയാസങ്ങൾ ആ കവറിൽ കിടക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ, ആ മയത്തിന്റെ മുമ്പിൽ, ആ കവറിന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പഠിപ്പിച്ചത് ഇൻതദുഉഹും ലാ യസ്മഉ ദുആഅകും, അവരെ നീ വിളിച്ചിട്ട് കാര്യമില്ല, അവരോട് നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നിന്റെ പ്രയാസങ്ങൾ ആ കവറിൽ കിടക്കുന്നവനോട് നീ പറഞ്ഞിട്ട് കാര്യമില്ല, മരിച്ചവരോട് നീ ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്നക ലാ തുസ്മിഉൽ മൗത മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്ക് കഴിയില്ല. അതുപോലെ തന്നെ മരിച്ചവർ നിന്റെ പ്രാർത്ഥന, നിന്റെ വിളി, പിന്നെ ഇന്നക്കല നീ വിളിച്ചിട്ട് കാര്യമില്ല, നിന്റെ വിളി അവർ കേൾക്കുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് യൗമൽ ഖിയാമ വരെ അവർ നിന്റെ വിളി കേൾക്കുകയില്ല, നിന്റെ പ്രാർത്ഥനകൾക്ക് അവർ ഉത്തരം നൽകുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു? എന്നിട്ട് ഈ ഖുർആനിന്റെ ആളുകളാണെന്ന്, ഞങ്ങളാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ജാറത്തിൽ കയറി ഇറങ്ങി എത്രയോ ആളുകൾ അവരോട് വിളിച്ച് പ്രാർത്ഥിച്ച് ശിർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. എങ്ങനെ അള്ളാഹുവിന്റെ സഹായം ജീവിതത്തിൽ ഉണ്ടാകും? എങ്ങനെ അള്ളാഹുവിന്റെ കാവല് ജീവിതത്തിൽ ഉണ്ടാകും? എങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാൻ ഉണ്ടാകും? എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ കഴിയും? ഒരിക്കലും സാധിക്കുകയില്ല. അള്ളാഹിന്റെ കൂടെ ഉണ്ടെന്ന ഉറച്ച വിശ്വാസവും ഒരിക്കലും അല്ലല്ലാത്തവരോട് നമ്മൾ പ്രാർത്ഥിക്കാതെ നമ്മുടെ ആവശ്യങ്ങളെല്ലാം എന്റെ അടിമ ചോദിക്കുകയാണ് എങ്കിൽ അവന്റെ സമീപസ്ഥനാണ് ഞാൻ, അവന്റെ ചോദ്യം കേൾക്കുന്നവനാണ് ഞാൻ, അവന്റെ ആഗ്രഹങ്ങൾ അറിയുന്നവനാണ് ഞാൻ, അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നവനാണ് ഞാൻ. അള്ളാഹുവാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുള്ളവൻ, അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച വിശ്വാസത്തോടെ അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലും ശിർക്ക് ചെയ്യാതെ നമ്മൾ ജീവിക്കാം അല്ലേ? ആ അസ്ഹാബുൽ കഹ്ഫിന്റെ ആളുകൾ അവരുടെ പ്രഖ്യാപനമാണ്, ഞങ്ങളെങ്ങാനും ബഹുദൈവ വിശ്വാസം സ്വീകരിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹ്ക്ക് പുറമെ ഇലാഹുകളുണ്ട്, ആരാധ്യന്മാരുണ്ട്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ അള്ളാഹ്ക്ക് പുറമെ ആളുകളുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ, ഞങ്ങൾ പറയുന്ന വാക്ക് ഏറ്റവും വലിയ അപകടകരമായ, ഏറ്റവും വലിയ അക്രമമായ, ഏറ്റവും വലിയ അനീതിയായ വാക്കാകുമായിരുന്നു എന്ന് അവരുടെ പ്രഖ്യാപനം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അക്രമം എന്നുള്ളത് അത് ശിർക്കാണ്, ഏറ്റവും വലിയ അക്രമം, ഏറ്റവും വലിയ പാപം. അതിനേക്കാൾ ഗൗരവമുള്ള പാപം വേറെ ഒന്നുമില്ല. ആ ശിർക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ശിർക്കിൽ ഏറ്റവും ഗൗരവമുള്ളതാണ് പിന്നെ പ്രാർത്ഥന അല്ലാഹു അല്ലാത്തവരോട് നടത്താം, അതാണ് ഏറ്റവും ഗൗരവമുള്ളത്. ശിർക്കിൽ
ഏറ്റവും ഗൗരവമുള്ളത് അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ആളുകളിൽ പിഴച്ചു പോയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ആളുകളിൽ ശിർക്ക് സംഭവിക്കുന്നതും അല്ലാത്തവരോട് അവർ പ്രാർത്ഥിക്കുന്നു എന്നതിന്റെ പേരില. അതുകൊണ്ട് വളരെ കൃത്യമായി അള്ളാഹുവിന്റെ ആയത്തുകൾ പഠിച്ചുകൊണ്ട് ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുക. ഇൻഷാ അല്ലാ ബാക്കി ആയത്തുകൾ ഞാൻ ഓതി വെച്ചിട്ടുണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ തൽക്കാലം ഞാൻ പ്രവേശിക്കുന്നില്ല. ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ആയത്തുകളും നമുക്ക് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മുന്നോട്ട് പോകാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അള്ളാഹുവിന്റെ കലാമ നമ്മൾ പഠിക്കണം. അള്ളാഹുവിന്റെ കലാമ പഠിക്കരുത്, അതിന്റെ ആയത്തുകൾ പഠിക്കരുത്, അതിന്റെ അർത്ഥം പഠിക്കരുത്, അതിന്റെ അതിന്റെ ആശയം പഠിക്കരുത് എന്ന് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് നടക്കുന്ന ഒരു പിന്നെ പൗരോഹിത്യം പിന്നെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇത് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതാണ്. മനുഷ്യന്മാരെ അല്ലാന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിച്ച് കളഞ്ഞുകൊണ്ട് പിന്നെ വഴിതെറ്റിച്ച് കളയുന്ന ഒരുപറ്റം പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഉണ്ട്. അവരുടെ വിഷയത്തിൽ ജാഗ്രതയായിരിക്കണമെന്ന് വിശ്വാസികളെ പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ അവർ നമ്മളെ ക്ഷണിക്കുന്നത് അന്ധവിശ്വാസങ്ങളിലേക്കാണ്, അവർ നമ്മളെ ക്ഷണിക്കുന്നത് അനാചാരങ്ങളിലേക്കാണ്, അവർ നമ്മളെ ക്ഷണിക്കുന്നത് വിദഅത്തുകളിലേക്കാണ്. അത്തരം പുരോഹിതന്മാരുടെ പൗരോഹിത്വത്തിന്റെ വഞ്ചനയുടെ വലയിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ അവർ പറഞ്ഞു ഖുർആനിന്റെ അർത്ഥം പഠിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ അല്ലാന്റെ കലാം പഠിക്കണം, ആയത്തുകൾ ഹൃദസ്ഥമാക്കണം, അത് മനഃപ്പാഠമാക്കണം. ഓരോ ആയത്തിന്റെയും അർത്ഥവും അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അതിന്റെ ആശയവും നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസിയായി ജീവിച്ച് മാത്രല്ല നമ്മുടെ കുടുംബത്തെയൊക്കെ നമ്മൾ കൊണ്ടുവരണം, നമ്മുടെ കുടുംബത്തെയെല്ലാം നമ്മൾ കൊണ്ടുവരണം, നമ്മുടെ പിന്നെ ഉമ്മയെയും വാപ്പയെയും നമ്മുടെ സഹോദരങ്ങളെയും അവർക്കൊക്കെ കൃത്യമായി ആയത്തുകൾ ഓതിക്കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് നന്മയുടെ ഹിദായത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. പിന്നെ ഇന്നെടുത്ത രണ്ട് ആയത്തുകൾ അതൊന്നും കൂടെ നമുക്ക് പാരായണം ചെയ്തിട്ട് നമുക്ക് നിർത്താം ഇൻഷാ അല്ലാ. നമ്മള് പിന്നെ രണ്ട് മൂന്നാല് ആയത്തുകൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ പിന്നെ സമയം അത് സാഹചര്യം പിന്നെ ശരിയാവാത്തത് കൊണ്ട് മറ്റു ചില തിരക്കുകൾ ഉള്ളത് കൊണ്ട് ബാക്കി ആയത്തുകൾ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ പഠിച്ച ആയത്തുകൾ അതെന്ത് ചെയ്യാം, അത് കൃത്യമായി മനഃപ്പാഠമാക്കി അതിന്റെ അർത്ഥങ്ങളൊക്കെ പഠിക്കാൻ അള്ളാഹു കൂടുതൽ തൗഫീഖ് നൽകട്ടെ. أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم نحن نقص عليك نبأهم بالحق نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى إنهم فتية آمنوا بربهم وزدناهم هدى وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض ربنا رب السماوات والأرض لن ندعو من دونه إلها ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شططا لقد قلنا إذا شططا قولوا قولي هذا واستغفروا الله لي ولكم واستغفروه إنه هو الغفور الرحيم. السلام عليكم ورحمة الله.